Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധവന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൗമജ്ഞാനവിമരാന്തസ്യാനനഞ്ചനാശലാഘ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപതകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വികം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതീ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 27-ാമത്തെ അധ്യായം ശ്ലോകം 1. എന്നൊരു പുതിയ അധ്യായം തുടങ്ങിയാണ്. നേരത്തെ ആയിട്ടുള്ള അതിന്റെ അനുബന്ധമായിട്ടുള്ള തന്നെയാണ് ഇത്. ഭൗതിക പ്രകൃതിയെ മനസ്സിലാക്കൽ എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ പേര്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോ വിപുരുഷോ നാച്യതേ പ്രകൃതേർഗുണൈഃ അവികാരത കർത്തൃത്വാൻ നിർഗുണത്വാത് ജലാർക്കവത്. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോ വിപുരുഷോ നാച്യതേ പ്രകൃതേർഗുണൈഃ അവികാരത കർത്തൃത്വാൻ നിർഗുണത്വാത് ജലാർക്കവത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോ വിപുരുഷോ നാച്യതേ പ്രകൃതേർഗുണൈഃ അവികാരത കർത്തൃത്വാ നിർഗുണത്വാ ജലാർക്കവത്. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോ വിപുരുഷോ നാച്യതേ പ്രകൃതേർഗുണൈഃ
अविकारद कर्तृत्वा निर्गुणत्वा जलार्कवत् हरे कृष्णा प्रभुजी। हरे कृष्णा प्रभुजी। हरे कृष्णा। हरे कृष्ण प्रभुजी। हरे कृष्णा। चलिए करो श्री जय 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 हरे कृष्ण। हरे कृष्णा प्रभुजी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थो विपुरुषो नाज्यते प्राकृते गुणैः अविकाराद् कर्तृत्वात् निर्गुणत्वात् जलार्कवत्। हरे कृष्ण प्रभुजी। हरे कृष्ण। कृष्ण प्रिय विनीत देवदास माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। प्रणाम। हरे हरे कृष्ण। कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थो विपुरुषो नाज्यते प्रकृतेर्गुणैः अविकारदु कर्तृत्वात् निर्गुणत्वात् जलार्कवत्। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। सीतारामन माता जी चलो हरे कृष्ण। विजयनारायण माता जी हरे कृष्ण माता जी चलो हरे कृष्णा प्रभुजी। ओम हरे नमो भगवते वासुदेवाय। प्रकृतिस्थो विपुरुषो नाज्यते प्राकृतेर्गुणैः अविकाराद कर्तृत्वात् निर्गुणत्वात् जलार्कवत्। हरे कृष्णा प्रभुजी। हरे कृष्ण। मालती माता जी चलो हरे कृष्णा प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाज्यते प्रकृतैर्गुणैः अविकाराद् अकर्तृत्वा निर्गुणैत्वा जलार्कवत्। हरे कृष्णा प्रभुजी। हरे कृष्ण माता जी। सीतारामन माता जी हरे कृष्णा प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थो विपुरुषे नाज्यते प्रकृते गुणै अविकारद कर्तृत्व निर्गुणत्व जलार्कवत्। हरे कृष्णा प्रभुजी। हरे कृष्ण माता जी। शारदा शिववासन देवदास माता जी चलो हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थो विपुरुषो नाज्यते प्रकृतेर्गुणैः अविकाराद् अकर्तृत्वाद् निर्गुणत्वात् जलार्कवत्। हरे कृष्ण प्रभुजी। हरे कृष्ण। पंकजाक्षी माता जी चलो हरे कृष्ण। हरे कृष्ण प्रभुजी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थो विपुरुषो नाच्यते प्राकृतिर्गुणः अविकारदकर्तृत्वां निर्गुणत्वां जलार्कवत्। हरे कृष्ण प्रभुजी। हरे कृष्ण। सुवर्णप्रभा माता जी हरे कृष्ण चलो हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाज्यते प्रकृते गुणैः अविकारादकर्तृत्वात् निर्गुणत्वात् जलार्कवत्। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। भारतीय माता जी हरे कृष्ण माता जी चलिए प्रभु भारतीय हरे माता कृष्ण जी प्रभुजी। हरे हरे कृष्ण कृष्ण। चलिए प्रभु हाँ। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थो विपुरुषो नाज्यते प्राकृते गुणैः अधिकारात् कर्तृत्वात् निर्गुणत्वात् जलार्कवत्। हरे कृष्ण। हरे कृष्ण माता जी। कृष्ण माता जी चलिए कृष्ण प्रभुजी। हरे कृष्ण. വാസുദേവ മാതാജിയുടെ ലൗഡ് സ്പീക്കർ അങ്ങനെ ആണെന്ന് തോന്നുന്നു. നേരത്തെ പ്രശ്നമാവുന്നുണ്ട്. സ്പീക്കർ രണ്ടെണ്ണം ഉണ്ടോ ഓണാക്കിയിട്ട്? ഇല്ല പ്രഭുജി, ഒന്നേ ഉള്ളൂ. അല്ല എന്തോ പ്രശ്നമുണ്ട്, എക്കോ അടിക്കുന്നുണ്ട്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോപി പുരുഷോ നാജ്യതേ പ്രാകൃതേർഗുണേ അവികാരാദ കർത്തൃത്വ നിർഗുണത്വ ജലാർക്കവത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മായാമോഹൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി.
हरे कृष्णा प्रभुजे प्रणाम। हरे कृष्ण चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रवृत्तिस्थोऽपि पुरुषो नाज्यते प्रहृदैर्गुणैः अविकाराद कर्तृत्वं निर्गुणत्वज्जलार्कवद। हरे कृष्णा प्रभुजे। हरे कृष्ण। निर्मला माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकारदकर्तृत्वा निर्गुणत्वा जलार्कवद्। हरे कृष्णा प्रभु जी। हरे कृष्ण। माया मोहन माता जी। हरे कृष्ण। हरे कृष्णा भगवान। श्री भगवानुवाच प्रदिष्टोऽपि पुरुषो नाज्यते प्रहृदैर्गुणैः अविकाराद कर्तृत्वा निर्गुणत्वा जलार्कवद। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। वात्सल्य जी माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकाराद कर्तृत्वां निर्गुणत्वा जलार्कवात्। हरे कृष्ण प्रभु जी। हरे कृष्ण। वात्सल्य माता जी। हरे कृष्ण। कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकारादकर्तृत्वा निर्गुणत्वा जलाकवत्। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम हरे नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाज्यते प्राकृतैर्गुणैः अविकारतकर्तृत्वां निर्गुणत्वाज्जलार्कवात्। हरे कृष्ण प्रभु जी। हरे कृष्ण। रमणी माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकारतकर्तृत्वा निर्गुणत्वा जालार्कवत्। हरे कृष्णा। हरे कृष्ण। शोभा माता जी। चलिए माता जी। हरे कृष्ण प्रभु जी। हाँ। हरे कृष्णा। श्री हरे कृष्ण। भगवान नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकारात् कर्तृत्वा निर्गुणत्वा जलार्कवत्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वसंता माता जी। चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाज्यते प्राकृते गुणैः अविकारादकर्तृत्वा निर्गुणत्वा जलार्कवत्। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। अनिता कुमारी माता जी। हरे कृष्ण माता जी। चलिए। जमीला प्रदीप माता जी। जमीला प्रसन्न माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकारदकर्तृत्वात् निर्गुणत्वात् जलार्कवत्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। अनिता कुमारी माता जी। चला मचो। चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। ओके चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच प्रकृतिस्थोऽपि पुरुषो नाच्यते प्राकृतैर्गुणैः अविकारदकर्तृत्वा निर्गुणत्वा जलार्कवत्। हरे कृष्णा प्रभु जी। हरे कृष्ण। ओके माता जी। अंबुजा देवी माता जी। हरे कृष्ण माता जी। हरे हरे कृष्ण माता जी। कृष्णा प्रभु जी।
ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോപി പുരുഷോ നാജ്യത്തെ പ്രാകൃതൈർഗുണൈഃ അവികാരാദ കർത്തൃത്വാ നിർഗുണത്വാ ജലാർക്കവത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോപി പുരുഷോ നാജ്യതേ പ്രാകൃതൈർഗുണൈഃ അവികാരാദ കർത്തൃത്വ നിർഗുണത്വ ജലാർക്കവത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോപി പുരുഷോ നാച്യത്തെ പ്രാകൃതൈർഗുണൈഃ അവികാരാദ കർത്തൃത്വ നിർഗുണത്വ ജലാർക്കവത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോ വിപുരുഷോ നാജ്യതേ പ്രാകൃതൈർഗുണൈഃ അവികാരാദ കർത്തൃത്വ നിർഗുണത്വ ജലാർക്കവത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാശ്രീ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോപി പുരുഷോ നാജ്യതേ പ്രാകൃതൈർഗുണൈഃ അവികാരാദ കർത്തൃത്വ നിർഗുണത്വ ജലാർക്കവത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാവരദ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പ്രകൃതിസ്ഥോപി പുരുഷോ നാച്യതേ പ്രാകൃതൈർഗുണൈഃ അവികാരാദ അകർത്തൃത്വാത് നിർഗുണത്വാത് ജലാർക്കവത്. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഓക്കെ, എല്ലാവരും ആയെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗം നോക്കാം. ശ്രീ ഭഗവാനുവാച പരമദിവ്യപുരുഷനായ ഭഗവാൻ പറഞ്ഞു, പ്രകൃതിസ്ഥ ഭൗതിക ശരീരത്തിൽ വസിക്കുക അപി എങ്കിൽ പോലും പുരുഷ ജീവസത്ത ന അല്ല അജ്യതേ ബാധിച്ചു പ്രാകൃതൈ ഭൗതിക പ്രകൃതി ഗുണൈഹി ഗുണങ്ങളാൽ അവികാരാത് മാറ്റമില്ലാതിരിക്കുന്നതിൽ നിന്ന് അകൃത്തത്വാൽ ഉടമസ്ഥതയിൽ നിന്നുള്ള വിടുതൽ നിർഗുണത്വാത് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ബാധിക്കാതിരിക്കുന്നതിൽ നിന്ന് ജലത്തിന്മേൽ അർക്കവത് സൂര്യനെ പോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. പരമദിവ്യപുരുഷനായ കപില ഭഗവാൻ തുടർന്നു, അപ്രകാരം ജീവസത്ത ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതനാകാതിരിക്കുമ്പോൾ അവൻ മാറ്റമില്ലാത്തവനും ഉടമസ്ഥത ആകയാൽ ഒരു ഭൗതിക ശരീരത്തിലാണ് വസിക്കുന്നതെങ്കിൽ പോലും അവന് ഗുണങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയും. സൂര്യൻ ജലത്തിലെ അതിന്റെ പ്രതിബിംബത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭക്തിയുത സേവനം ആരംഭിക്കുമ്പോൾ തന്നെ ഒരുവന് ഈശ്വര ശാസ്ത്രം മനസ്സിലാക്കുവാൻ അത്യന്താപേക്ഷിതമായ വിരക്തിയും അതീന്ദ്രിയ ജ്ഞാനവും സ്വായത്തമാക്കാൻ സാധിക്കുമെന്ന് മുൻ അധ്യായത്തിൽ കപില ഭഗവാൻ സമർത്ഥിച്ചു. അതേ തത്വം ഇവിടെ സ്ഥിരീകരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ രീതികളിൽ നിന്നും വിരക്തനായ ഒരു വ്യക്തി ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ സൂര്യൻ ജലത്തിൽ പ്രതിബിംബിക്കുമ്പോൾ ജലത്തിന്റെ ചലനങ്ങളോ തണുപ്പോ സൂര്യനെ ബാധിക്കുന്നില്ല. അതുപോലെ വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത.
ശ്രീമദ് ഭാഗവതം 1:2-7 പറയും. ഒരുവൻ പൂർണ്ണമായി ഭക്തിയുത സേവനത്തിൽ ഭക്തിയോഗത്തിൽ മുഴുകുമ്പോൾ അവൻ ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ ആയിത്തീരുന്നു. ഒരു ഭക്തൻ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷനാണെങ്കിൽ തന്നെയും വാസ്തവത്തിൽ അവൻ അതീന്ദ്രിയ ലോകത്തിലാണ്. സൂര്യന്റെ പ്രതിബിംബം ജലത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും സൂര്യൻ അതിൽ നിന്നും ദശലക്ഷക്കണക്കിന് മൈലുകൾക്ക് അപ്പുറത്ത് നിർബാധിതനായി നിലകൊള്ളുന്നത് പോലെ ഭക്തിയോഗ പ്രക്രിയയിൽ മുഴുകുന്നവൻ നിർഗുണനായി അഥവാ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടാത്തവനായി നിലകൊള്ളും. അവികാര എന്നാൽ മാറ്റമില്ലാത്തത് എന്നാണ് അർത്ഥം. ഓരോ ജീവസത്തെയും പരമോന്നതനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെന്നും പരമോന്നതനോട് സഹകരിക്കുക അല്ലെങ്കിൽ സ്വന്തം ശക്തി ഭംഗിയായും സുദൃഢമായും അദ്ദേഹത്തോട് കൂട്ടിച്ചേർക്കുക എന്നതാണ് ഓരോ ജീവസത്തയുടെയും ദൗത്യമെന്നും ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. അതുതന്നെയാണ് അവന്റെ മാറ്റമില്ലാത്ത സ്ഥിതി. അവന്റെ ഊർജവും കർമ്മങ്ങളും ഈ സ്ഥിതിയിൽ നിന്നും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി തിരിച്ചുവിടുമ്പോഴുണ്ടാകുന്ന വ്യതിയാനത്തിന്റെ അവസ്ഥ വികാര എന്ന് വിളിക്കപ്പെടുന്നു. അതുപോലെ അവൻ ഈ ഭൗതിക ശരീരത്തിൽ പോലും ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾക്ക് കീഴിൽ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ മാറ്റമില്ലാത്ത ആ സ്ഥിതിയിലായിത്തീരും. എന്തുകൊണ്ടെന്നാൽ അത് അവന്റെ നൈസർഗിക ധർമ്മമാകും. ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ മോചനം എന്നാൽ ഒരുവന്റെ യഥാർത്ഥ സ്ഥിതിയിലേക്കുള്ള പുനഃസ്ഥാപനം എന്നാണ് അർത്ഥം. യഥാർത്ഥ സ്ഥിതി ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം ഭക്തിയ ആകുന്നു. ഒരുവൻ ഭൗതിക ആകർഷണങ്ങളിൽ നിന്ന് വിരക്തനായി പൂർണ്ണമായി ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതാണ് മാറ്റമില്ലാത്ത സ്ഥിതി. അകൃത്യത്വാത് എന്നാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കൽ എന്നാണ്. ഒരുവൻ സ്വന്തം ഉത്തരവാദിത്വത്തിൽ എന്തെങ്കിലും നിർവഹിക്കുമ്പോൾ അവിടെ ഉടമസ്ഥതയും അതിന്റെ പ്രതിപ്രവർത്തനവും ഉണ്ടാകുന്നു. എന്നാൽ സർവവും കൃഷ്ണന് വേണ്ടി അനുഷ്ഠിക്കുമ്പോഴാവട്ടെ ആ കർമ്മങ്ങൾക്ക് മേൽ ഉടമസ്ഥാവകാശ പ്രശ്നം ഉണ്ടാകുന്നില്ല. മാറ്റമില്ലായ്മയും സ്വന്തം പ്രവർത്തനങ്ങൾക്ക് മേൽ ഉടമസ്ഥത അവകാശപ്പെടാനുള്ള വ്യഗ്രതയില്ലായ്മയും ഒരുവനെ ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ എന്ന പോലെ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളുടെ സ്പർശമില്ലാത്ത അതീന്ദ്രിയാവസ്ഥയിലേക്ക് വളരെ വേഗം സ്വയം അവരോധിക്കും. ശ്രീ പ്രഭുപാദ് കീ ജയ്. രണ്ടാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സയേഷയർഹി പ്രകൃതേ ഗുണേഷ്വാഭിവിശഞ്ജതേ അഹം ക്രിയാവിമൂഢാത്മാ കർത്താസ്മീത്യാപി മന്യതേ സയേഷയർഹി പ്രകൃതേ ഗുണേഷ്വാഭിവിശഞ്ജതേ സഹം ക്രിയാവിമൂഢാത്മാ കർത്താസ്മി ത്വാപി മന്യതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്ത ആരെങ്കിലും ബാക്കിയുണ്ട്? പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ സയേഷയർഹി പ്രകൃതേർ ഗുണേഷ്വഭിവിശച്യതേ അഹം ക്രിയാ വിമൂഢാത്മാ കർത്താസ്മിത്യഭിമന്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ വി ജയകുമാരിയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സയേഷാർഹി പ്രകൃതേർഗുണശഭിവിശജ്യതേ അഹം ക്രിയാ വിമൂഢാത്മാ കർത്താസ്മീത്യാഭിമന്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറെ ആരൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ നോക്കാം. സാ ആ പ്രത്യേക ജീവസത്ത ഏഷഹ ഇത് യർഹി എപ്പോൾ പ്രകൃതേ ഭൗതിക പ്രകൃതിയുടെ ഗുണേഷു ത്രിഗുണങ്ങളുടെ രീതിയിൽ അഭിവിഷജ്ഞതയെ ഉൾക്കൊണ്ടു അഹങ്ക്രിയ നിത്യാഹങ്കാരത്താൽ വിമൂഢ വിഭ്രമിച്ചു ആത്മാ ജീവാത്മാ അഥവാ വ്യക്തിഗത ആത്മാവ് കർത്ത കർമ്മം ചെയ്യുന്നവൻ അസ്മി ഞാനാകുന്നു ഇത് ഇപ്രകാരം അഭിമന്യതേ അവൻ വിചാരിക്കുന്നു. വർത്തനം ഭാവാർത്ഥ നിശ്ചിഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ആത്മാവ് ഭൗതിക പ്രകൃതിയുടെയും നിത്യാഹങ്കാരത്തിന്റെയും വശീകരണത്തിലായിരിക്കുമ്പോൾ ശരീരത്തെ ആത്മാവായി കരുതുകയും ഭൗതിക കർമ്മങ്ങളിൽ മുഴുകുകയും
മിഥ്യാഹങ്കാരത്തിന്റെ സ്വാധീനത്താൽ താനാണ് സകലതിന്റെയും ഉടമയെന്ന് വിചാരിക്കുകയും ചെയ്യും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികൾക്ക് കീഴിൽ പ്രവർത്തിക്കുവാൻ ബദ്ധാത്മാവിനെ നിർബന്ധിതനാക്കുന്നതിന് സമ്മർദ്ദമുണ്ടാകും. ജീവസത്തയ്ക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല. പരമദിവോത്തമ പുരുഷനായ ഭഗവാന്റെ സംവിധാനത്തിന് കീഴിലായിരിക്കുമ്പോൾ അവൻ സ്വതന്ത്രനായിരിക്കും. പക്ഷെ ഇന്ദ്രിയങ്ങളെ ആസ്വദിപ്പിക്കണമെന്ന തോന്നൽ എപ്പോൾ ഇന്ദ്രിയാസ്വാദന കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്നു, അപ്പോൾ അവൻ വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയുടെ വശീകരണത്തിന് കീഴിലായിത്തീരുന്നു. ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നു, പ്രകൃതിയെ ക്രിയമാണാനി. പ്രകൃതിയുടെ പ്രത്യേക ഗുണരീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുവൻ കീഴടക്കപ്പെടും. ഗുണം പ്രകൃതിയുടെ ഗുണങ്ങളെ പരാമർശിക്കുന്നു. അവൻ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് കീഴിലാണ്, പക്ഷേ താൻ ഉടമയാണെന്ന് അവൻ തെറ്റായി ചിന്തിക്കുന്നു. മിഥ്യയായ ഈ ഉടമസ്ഥതാബോധം പരമോന്നതനായ ഭഗവാന്റെയോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രതിനിധിയുടെയോ നിർദ്ദേശത്തിന് കീഴിൽ ഭക്തി സേവനത്തിൽ മുഴുക വഴി നിഷ്പ്രയാസം ഒഴിവാക്കാൻ കഴിയും. ഭഗവത്ഗീതയിൽ അർജുനൻ സ്വന്തം പിതാമഹനെയും ഗുരുവിനെയും യുദ്ധത്തിൽ വധിക്കുന്നതിന്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ആദ്യം. പക്ഷെ കൃഷ്ണന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിച്ചപ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്നും സ്വന്തം എന്ന ബോധത്തിൽ നിന്നും അദ്ദേഹം സ്വതന്ത്രനായി. അദ്ദേഹം യുദ്ധം ചെയ്തു എങ്കിലും യുദ്ധത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് വാസ്തവത്തിൽ സ്വതന്ത്രനായി. പക്ഷെ ആരംഭത്തിൽ യോദ്ധാവിന്റെ ആക്രമണോത്സുകത കൈവിടിഞ്ഞ് യുദ്ധം ചെയ്യാൻ തയ്യാറാകാതെ ഇരുന്നപ്പോൾ മുഴുവൻ ഉത്തരവാദിത്വവും അദ്ദേഹത്തിന്റെ മേലായിരുന്നു. ബദ്ധതയും സ്വതന്ത്രതയും തമ്മിലുള്ള അന്തരം അതാകുന്നു. ഒരു ബദ്ധാത്മാവ് വളരെ നല്ലവനും സാത്വിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനും ആയേക്കാമെങ്കിലും അവൻ ഭൗതിക പ്രകൃതിയുടെ വശീകരണങ്ങൾക്ക് കീഴിൽ ഇപ്പോഴും ബദ്ധാത്മാവ് തന്നെയാകുന്നു. ഒരു ഭക്തൻ എന്തു തന്നെയായാലും എല്ലായ്പ്പോഴും പരമോന്നതനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയനായേ പ്രവർത്തിക്കൂ. അതുമൂലം അവന്റെ കർമ്മങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ഉന്നത നിലവാരമുള്ളതായി അനുഭവപ്പെട്ടില്ലെന്ന് വന്നേക്കാം. പക്ഷെ ഭക്തന് അതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണോക്തായ ദുഃഖോക്തായ പ്രഭുപാദ് की जय. महाराज की जय. निताय गौर प्रेमानंदे. हरे कृष्ण. ഈ അധ്യായം കൂടുതലായിട്ട് ഭൗതിക പ്രകൃതിയെ മനസ്സിലാക്കൽ എന്നുള്ളതാണ് ഈ അദ്ദേഹത്തിന്റെ പേര് തന്നെ. ഇപ്പൊ നേരത്തെ പഠിച്ചതിലും കുറച്ചുകൂടി വിശദീകരിച്ചിട്ട് കാര്യങ്ങളൊക്കെ കപില ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇവിടെ ഒന്നാമത്തെ ശ്ലോകം തന്നെ ഭഗവാനാണ് പറയുന്നത്. ജീവസത്ത ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതനാകാതിരിക്കുമ്പോൾ അവൻ മാറ്റമില്ലാത്തവനും ഉടമസ്ഥ അവകാശപ്പെടാത്തവനും ആകയാൽ ഒരു ഭൗതിക ശരീരത്തിലാണ് വസിക്കുന്നതെങ്കിൽ പോലും അവന് ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയും. സൂര്യൻ ജലത്തിൽ അതിന്റെ പ്രതിബിംബത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ. നേരത്തെ നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലെ. ശ്രീല പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാരൊക്കെ അവരൊക്കെ മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ അവർ ഇവിടെ ഭൗതികമായിട്ട് ജീവിക്കുന്ന അവരാണെന്ന് തോന്നിയേക്കാം അല്ലെ. എന്നാൽ അവരെപ്പോഴും ആധ്യാത്മികമായിട്ടുള്ള നിലവാരത്തിലാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ അല്ലെ, ഭഗവാനെ കുറിച്ചോ പരിപൂർണമായിട്ട് അതിനുള്ള ഭക്തന്മാരെ കാണാം. അവരെ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും അവരെ
ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നു. നമ്മൾ പഠിച്ചു ദ്വന്ദ്ങ്ങൾ അല്ലെ, ചൂട്, തണുപ്പ്, അല്ലെ, ശത്രു, മിത്രം, അല്ലെ, അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും അവരെ ബാധിക്കുന്നില്ല. നമുക്ക് ഇതൊക്കെ വരുമ്പോ അല്ലെ, മഴയാണ് ഇത്രയും കാലം നമ്മൾ പറഞ്ഞു ചൂടേ ചൂട്, ഒരേ ചൂട് അല്ലെ. അപ്പൊ പറഞ്ഞു ഇപ്പൊ മഴ വരാൻ തുടങ്ങി അല്ലെ. ഇപ്പൊ പറയും ഒരേ മഴ തന്നെ, ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല മഴ എന്ന് അല്ലെ. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നതാണ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അല്ലെ. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല അല്ലെ. നമ്മൾ നേരത്തെ ഭാഗവതം പഠിക്കുമ്പോൾ പഠിച്ചു അല്ലെ, 3 തരത്തിലുള്ള ആ അതിഭൗതിക, അതിദൈവിക, ആധ്യാത്മിക അല്ലെ, 3 തരത്തിലുള്ള ആ ക്ലേശങ്ങൾ അല്ലെ. ഇതെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ബാധിക്കുന്നത് അല്ലെ. അപ്പൊ അവര് അത്രയും ഉയർന്ന നിലവാരത്തിലുള്ളതാണ്. ഇവിടെ പറയുന്നു അവര് ഒന്നിലും അവകാശവാദം, ഉടമസ്ഥത ഇല്ലാത്തതാണ് അല്ലെ. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. അപ്പോ അത് തന്നെയാണ് പറയുന്നത്, എന്താ പറയാ, എല്ലാം ഭഗവാന്റെ ഇതാണെന്നുള്ള മനസ്സിലാക്കൽ അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഒക്കെ പറഞ്ഞു, എല്ലാവരും കരുതിയിരിക്കുന്നത് ഇതൊക്കെ എന്റെ സ്വത്ത്, എന്റെ വീട് അല്ലെ, എല്ലാം എന്റെ എന്നുള്ളതാണ്. എന്നാൽ ഇതൊക്കെ ഭഗവാന്റേതാണ്, എന്നാൽ ഭഗവാൻ എന്റേതാണ് അല്ലെ. അതാണ് ശരിയായ ഒരു ഭക്തന്റെ കാഴ്ചപ്പാട്. അപ്പൊ അങ്ങനെയുള്ളവര് യാതൊന്നിലും അവകാശവാദം ഉന്നയിക്കുന്നില്ല. എപ്പോഴും ഭഗവത് സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവരെ ഈ ഭൗതിക ലോകത്തിലുള്ള ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ അവരെ ബാധിക്കുന്നത്. നമ്മൾ പഠിച്ചു ശുദ്ധ ഭക്തിയുടെ സേവനം നടക്കുന്നത് ശുദ്ധ സത്വഗുണത്തിലാണ് അല്ലെ. ത്രിഗുണങ്ങൾക്കും അതീതമായിട്ടുള്ള വിശുദ്ധ സത്വം, അപ്പൊ ആ ഒരു നിലവാരത്തിലാണ് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യത്വ കൃഷ്ണ എന്ന് മനസ്സിലാക്കുകയും ആ ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. അവർക്ക് മറ്റൊന്നിനെ കുറിച്ചിട്ടും ചിന്തയുമില്ല, മറ്റൊന്നിനെ കുറിച്ചിട്ടും അവകാശവാദവും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു, ഒരു ഉദാഹരണം പറയുന്നത്, സൂര്യൻ ജലത്തിലെ അതിന്റെ പ്രതിബിംബത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ. സൂര്യൻ എത്രയോ മൈലുകൾക്ക് അകലെയാണുള്ളത് അല്ലെ. ആ ഒരു സൂര്യന്റെ പ്രതിബിംബം ജലത്തിൽ കാണാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ ആ ജലത്തിൽ സംഭവിക്കുന്ന യാതൊരു കാര്യങ്ങളും തന്നെ ആ സൂര്യനെ ബാധിക്കുന്നതല്ല അല്ലെ. അത് അതിന്റെ പ്രതിബിംബം മാത്രമാണ് അല്ലെ, അതിനെ ഒരു തരത്തിലും ബാധിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാര് ഈ ഭൗതിക ലോകത്തിലാണ് കാണപ്പെടുന്നതെങ്കിലും അവരെ ഈ ത്രിഗുണങ്ങളുടെ യാതൊരു പ്രവർത്തനങ്ങളോ പ്രതിപ്രവർത്തനങ്ങളോ ബാധിക്കുന്നില്ല എന്ന്. പ്രഭാതർ പറയുന്നു, ഭക്തിയുത സേവനം ആരംഭിക്കുമ്പോൾ തന്നെ ഒരുവന് ഈശ്വരശാസ്ത്രം മനസ്സിലാക്കുവാൻ അത്യന്താപേക്ഷിതമായ വിരക്തിയും അതീന്ദ്രിയ ജ്ഞാനവും സ്വായത്തമാക്കാൻ സാധിക്കുമെന്ന് മുൻ അധ്യായത്തിൽ കപില ഭഗവാൻ സമർത്ഥിച്ചു. അതേ തത്വം ഇവിടെ സ്ഥിരീകരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ രീതികളിൽ നിന്ന് വിരക്തനായ ഒരു വ്യക്തി ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ തുടർന്നു. സൂര്യൻ ജലത്തിൽ പ്രതിബിംബിപ്പോൾ ജലത്തിന്റെ ചലനങ്ങളോ തണുപ്പോ സൂര്യനെ ബാധിക്കില്ല. അതുപോലെ വാസുദേവേ ഭഗവതി ഭക്തി യോഗ പ്രയോജിതം. ഭാഗവതം 1:2-7 നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിരുന്നത്. ഒരുവൻ പൂർണ്ണമായും ഭക്തിയോഗത്തിൽ മുഴുകുമ്പോൾ അവൻ ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ ആയിത്തീരുന്നു. പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അവരെ മറ്റുള്ള യാതൊരു ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും തന്നെ സാധിക്കുന്നതല്ല. ത്രിഗുണങ്ങളുടെ സ്വാധീനവും അവരെ ഏൽക്കുന്നില്ല അല്ലെ. അതിനു മുമ്പരിയായിട്ടാണ് അവർ ആ ശുദ്ധ ഭക്തിയുടെ സേവനം നടക്കുന്നത്. ശുദ്ധ സത്വഗുണത്തിനും ഉപരിയായിട്ട് അല്ലെ, ആ തലത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇതൊന്നും ബാധിക്കുന്നത്. ഒരുവൻ പൂർണ്ണമായും ഭക്തിയോഗത്തിൽ മുഴുകുമ്പോൾ അവൻ ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ ആയിരിക്കും. ഒരു ഭക്തൻ ഈ ഭൗതിക ലോകത്തിൽ പ്രതിഷ്ഠനാണെങ്കിൽ തന്നെ വാസ്തവത്തിൽ അവൻ അതീന്ദ്രിയ ലോകത്തിലാണ്.
സൂര്യന്റെ പ്രതിബിംബം ജലത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും സൂര്യൻ അതിൽ നിന്ന് ദശലക്ഷക്കണക്കിന് മൈലുകൾക്ക് അപ്പുറത്ത് നിർബാധിതനായി നിലകൊള്ളുന്നത് പോലെ ഭക്തിയോഗ പ്രക്രിയയിൽ മുഴുകുന്നവർ നിർഗുണനായി അഥവാ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടാത്തവനായി നിലകൊള്ളും. ഭഗവാനെ പരാമർശിക്കുമ്പോൾ നിർഗുണൻ എന്ന് പറയുന്നു, അല്ലെ? മായാവാദികൾ പറയും ഗുണമില്ലാത്തവൻ, ഭൗതികമായ ഗുണങ്ങളൊന്നുമില്ല, അല്ലെ? ഭൗതികമായ ത്രിഗുണങ്ങളുടെ ഒന്നും സ്വാധീനമില്ലാത്തവൻ നിർഗുണൻ, അല്ലാതെ ഗുണം ഇല്ലാത്തവൻ അല്ല. ഭൗതികമായ ഗുണങ്ങൾ അവികാര എന്നാൽ മാറ്റമില്ലാതെന്നാൽ ഓരോ ജീവസ്ഥിതിയും പരമോന്നതനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെന്നും പരമോന്നതനോട് സഹകരിക്കുക അല്ലെങ്കിൽ സ്വന്തം ശക്തിയും ഭംഗിയും സുദൃഢമായും അദ്ദേഹത്തോട് കൂട്ടിച്ചേർക്കുക എന്നതാണ് ഓരോ ജീവസത്യത്തിലും ദൗത്യം എന്നും ഭഗവത്ഗീത. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശമാണ്, അല്ലെ? മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്, അല്ലെ? മനുഷ്യൻ മാത്രമല്ല. മനുഷ്യനൊരു തെറ്റായ ധാരണയുണ്ട്, മനുഷ്യൻ മാത്രമാണ് ഭഗവാന്റെ അംശം, ഭഗവാന്റെ പുത്രൻ. മറ്റുള്ളവരൊക്കെ മറ്റെന്തോ ആണ്, അല്ലെ? അതുകൊണ്ടാണ് മറ്റുള്ള സഹജീവികളൊക്കെ കൊന്നു തിന്നാനും അവരൊക്കെ ദ്രോഹിക്കാനൊക്കെ തോന്നുന്നത്. അല്ല, ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം ജീവഭൂത, എല്ലാ ജീവജാലങ്ങളും, അല്ലാണ്ട് മനുഷ്യൻ മാത്രം എന്ന് പറഞ്ഞിട്ടില്ല. പരമോന്നതനോട് സഹകരിക്കുക അല്ലെങ്കിൽ സ്വന്തം ശക്തിയും ഭംഗിയും സുദൃഢമായും അദ്ദേഹത്തോട് കൂട്ടിച്ചേർക്കുക എന്താണ് ഓരോ ഉദ്യോഗസ്ഥരുടെയും ദൗത്യം എന്ന് ഭഗവത്ഗീത. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, അല്ലെ? ആ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ശക്തിയും ബുദ്ധിയും എല്ലാം തന്നെ, അല്ലെ? ഭഗവത് സേവനത്തിന് ഓരോരോ ആൾക്കാർക്കും ഓരോ രീതിയിൽ ഭഗവത് സേവനങ്ങൾ ചെയ്യാൻ, അല്ലെ? ചിലർക്ക് തങ്ങളുടെ ബുദ്ധി ഭഗവാന്റെ സേവനത്തിൽ, ചിലപ്പോൾ അവരുടെ ധനം ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തും, അല്ലെ? ചിലർക്ക് അവരുടെ ജ്ഞാനം, അല്ലെ? ചിലർക്ക് അങ്ങനെ ഓരോരോ ആൾക്കാർക്കും കഴിയുന്ന രീതിയിൽ അവരുടെ എല്ലാ കഴിവുകളും എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് ഉപയോഗിക്കുക. അവൻ തന്റെ ഊർജവും കർമ്മങ്ങളും ഈ സ്ഥിതിയിൽ നിന്ന് ഇന്ദ്രിയ സംതൃപ്തിക്ക് തിരിച്ചുവിടുമ്പോഴുണ്ടാകുന്ന വ്യതിയാനത്തിന്റെ അവസ്ഥ വികാര എന്ന് വിളിക്കുന്നു. അതുപോലെ അവൻ ഭൗതിക ശരീരത്തിൽ പോലും ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം കീഴിൽ ഭക്തി സേവനം അനുഷ്ഠിക്കുമ്പോൾ മാറ്റമില്ലാത്ത സ്ഥിതിക്ക്. എന്തുകൊണ്ടെന്നാൽ അതവന്റെ നൈസർഗിക ധർമ്മമാകുന്നു. ശ്രീമദ് ഭാഗത്തിൽ പ്രസ്താവിച്ചുള്ളത് മോചനം എന്നാൽ ഒരുവൻ യഥാർത്ഥ സ്ഥിതിക്കുള്ള പുനഃസ്ഥാപനം എന്നർത്ഥം. യഥാർത്ഥ സ്ഥിതി ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം ഭക്തിയോഗേന ആകുന്നു, ഭക്തിയുത സേവനമാകുന്നു. ഒരുവൻ ഭൗതിക ആകർഷണങ്ങളിൽ നിന്ന് വിരക്തനായി പൂർണ്ണമായി ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതാണ് മാറ്റമില്ലാത്ത സ്ഥിതി. അകൃത്വാത് എന്നാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കൽ എന്നാണ് അർത്ഥം. ജീവര സ്വരൂപഹോയി നിത്യര കൃഷ്ണദാസൻ, അല്ലെ? നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസൻ, സേവകൻ എന്നതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഐഡന്റിറ്റി, അല്ലെ? നമ്മളത് മറന്നുപോയത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ നമ്മൾ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്, അല്ലെ? ആധ്യാത്മിക ഗുരു, അല്ലെ? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും നമുക്കത് അവർ മനസ്സിലാക്കി തരികയും നമ്മളെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് കാരുണ്യം കാണിക്കുകയും ചെയ്യും, അല്ലെ? സഹായിക്കുകയും ചെയ്യുന്നു, നമുക്ക് ഉപദേശങ്ങൾ നൽകുന്നു, നമുക്ക് ദീക്ഷ നൽകുന്നു. അങ്ങനെയൊക്കെ നമ്മളെ ആ ഭഗവത് സേവനത്തിൽ വ്യാപകനാക്കാനായിട്ട് ആധ്യാത്മിക ഗുരുവും മറ്റുള്ള പരിശുദ്ധ ഭക്തന്മാരും ഒക്കെ സഹായിക്കും. ഒരുവൻ സ്വന്തം ഉത്തരവാദിത്തത്തിൽ എന്തെങ്കിലും നിർവഹിക്കുമ്പോൾ അവിടെ ഉടമസ്ഥ അതിന്റെ പ്രതിപ്രവർത്തനം ഉണ്ടാകുന്ന സർവവും കൃഷ്ണന് വേണ്ടി അനുഷ്ഠിക്കുമ്പോഴാട്ടെ ആ കർമ്മങ്ങൾക്ക് മേൽ ഉടമസ്ഥാവകാശ പ്രശ്നം ഉണ്ടാകുന്ന മാറ്റമില്ലായ്മയും സ്വന്തം പ്രവർത്തനങ്ങളുടെ മേൽ ഉടമസ്ഥാവകാശപ്പെടാനുള്ള വ്യഗ്രതയില്ലായ്മയും ഒരുവനെ ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ എന്ന പോലെ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിൽ സ്പർശമേ ഇല്ലാത്ത അതീന്ദ്രിയാവസ്ഥയ്ക്ക് വളരെ വേഗം സ്വയം അവരോധം. അപ്പോ ഒന്നിന്റെയും സ്വന്തം ഉത്തരവാദിത്വത്തോടെയല്ല, അല്ലെ? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച്, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴേ അതില് വേറെ ഒന്നും തന്നെ വരുന്നില്ല എന്ന് പറയും, അല്ലെ? അടുത്ത ശ്ലോകത്തിൽ അതിന്റെ ഉദാഹരണം പറയുന്നു, അല്ലെ? അർജുനൻ ആദ്യം സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അല്ലെ? പിന്നീട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയും
രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആത്മാവ് ഭൗതിക പ്രകൃതിയുടെ മിഥ്യാഹങ്കാരത്തിന്റെയും വശീകരണത്തിലായിരിക്കുമ്പോൾ ശരീരത്തെ ആത്മാവായി കരുതുകയും ഭൗതിക കർമ്മങ്ങളിൽ മുഴുകുകയും മിഥ്യാഹങ്കാരത്തിന്റെ സ്വാധീനത്താൽ താനാണ് സകലത്തിന്റെ ഉടമയും എന്ന് വിചാരിക്കുകയും ചെയ്യും. അപ്പൊ ഇന്നലെ ആരോ ചോദിക്കില്ല അല്ലെ, മിഥ്യാഹങ്കാരം എന്ന്. അതിവിടെ ഉത്തരം കപില ഭഗവാൻ തന്നെ ഉത്തരം പറയുന്നു. ആത്മാവ് ഭൗതിക പ്രകൃതിയുടെയും മിഥ്യാഹങ്കാരത്തിന്റെയും വശീകരണത്തിലായിരിക്കുമ്പോൾ ശരീരത്തെ ആത്മാവായി കരുതുകയും ഭൗതിക കർമ്മങ്ങൾ മുഴുകുകയും മിഥ്യാഹങ്കാരത്തിന്റെ സ്വാധീനത്തിൽ താനാണ് സകലത്തിന്റെ ഉടമയെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. മിഥ്യാഹങ്കാരത്തിന്റെ സ്വാധീനം കൊണ്ടാണ് താനാണ് സകലത്തിന്റെ ഉടമ എന്ന് വിചാരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ഉടമ ഭഗവാനാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അല്ലെ, ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിനെ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാൻ ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരോ ആൾക്കാരും നിർബന്ധിതരാകുന്നു അല്ലെ. നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് പ്രവർത്തിക്കുന്നത്, അല്ലെ ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് അല്ലെ. വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികൾക്ക് കീഴിൽ പ്രവർത്തിക്കാൻ ബദ്ധാത്മാവിനെ നിർത്തനാക്കുന്ന സമ്മർദ്ദം ഉണ്ടാകും. ജീവസത്തയ്ക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യമില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ സംവിധാനത്തിന് കീഴിലായിരിക്കുമ്പോൾ അവൻ സ്വതന്ത്രനായിരിക്കും. പക്ഷെ ഇന്ദ്രിയങ്ങളെ ആസ്വദിപ്പിക്കണമെന്ന തോന്നലെപ്പോൾ ഇന്ദ്രിയാസ്വാദന കർമ്മങ്ങൾ വ്യാപൃതനാകുന്നുവോ അപ്പോൾ അവൻ വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയുടെ വശീകരണത്തിന് കീഴിലാകുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവൻ സ്വതന്ത്രനാണ്. തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ സംതൃപ്തമാവണം, തന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കണം എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിവിടെ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങൾക്ക് കാരണമാവും. അപ്പോൾ അവൻ വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയുടെ വശീകരണത്തിന് കീഴിലാകുന്നു. ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നു, പ്രകൃതിയെ ക്രിയമാണാൻ, പ്രകൃതിയുടെ പ്രത്യേക ഗുണരീതിയിൽ പ്രവർത്തിക്കുവാൻ ഒരുവൻ കീഴടക്കപ്പെട്ടേക്കാമെന്ന്. ഗുണം പ്രകൃതിയുടെ ഗുണങ്ങളെ പരാമർശിക്കുന്നു. അവൻ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് കീഴിലാണ്, പക്ഷെ താൻ ഉടമയാണെന്ന് അവൻ തെറ്റായി ചിന്തിക്കുന്നു. വ്യക്തിയായ ഉടമസ്ഥത ബോധം പരമോന്നതനായ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ യഥാർത്ഥ നിർദ്ദേശത്തിന് കീഴിൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുക വഴി നിഷ്പ്രയാസം ഒഴിവാക്കും. ഈ മിഥ്യാഹങ്കാരം എങ്ങനെ ഒഴിവാക്കാൻ പറയുന്നത്? ഭഗവാന്റെയോ അല്ലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെയോ അല്ലെ ആത്മീയ ഗുരുക്കന്മാരുടെയൊക്കെ നിർദ്ദേശത്തിന് കീഴിൽ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നിഷ്പ്രയാസം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന് ഉദാഹരണം ഇവിടെ പറയുന്നു, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ അർജുനനെ അതിന്റെ യാതൊരു ഫലം അനുഭവിക്കേണ്ടതായി വന്നില്ല അല്ലെ. അർജുനൻ ഭഗവത്ഗീതയിലെ ആരംഭത്തിൽ തന്നെ പറയുകയുണ്ടായി അല്ലെ, എനിക്ക് ഗുരുവിനെയും പിതാമഹനെയും അവരെയൊന്നും വധിക്കാൻ കഴിയില്ല അല്ലെ, അവരൊന്നും വധിച്ചിട്ട് എനിക്ക് രാജ്യം വേണ്ട അല്ലെ, ഇതിലും നല്ലത് ഇടം വിട്ടുപോകുന്നതാണ് അല്ലെ, ഭിക്ഷ എടുക്കുന്നതാണ് എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെ പറയും. അത് സ്വന്തം അഭിപ്രായം അല്ലെ, സ്വന്തം താല്പര്യമാണ്. എന്നാൽ ഭഗവത് നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിന് യാതൊരു പാപഫലങ്ങളുമില്ല, പ്രതിപ്രവർത്തനങ്ങളുമില്ല എന്ന്. അർജുനൻ സ്വന്തം പിതാമഹനെയും ഗുരുവിനെയും യുദ്ധത്തിൽ വധിക്കുന്നതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ആദ്യം. പക്ഷെ കൃഷ്ണന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിച്ചപ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും സ്വന്തം എന്ന ബോധത്തിൽ നിന്നും അദ്ദേഹം സ്വതന്ത്രനായി. അദ്ദേഹം യുദ്ധം ചെയ്തു എങ്കിലും യുദ്ധത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് വാസ്തവത്തിൽ സ്വതന്ത്രനായി. പക്ഷെ ആരംഭത്തിൽ യോദ്ധാവിന്റെ ആക്രമണോത്സുകത കൈവെടിഞ്ഞ് യുദ്ധം ചെയ്യാൻ തയ്യാറാകാതെ ഇരുന്നപ്പോൾ മുഴുവൻ ഉത്തരവാദിത്തവും അദ്ദേഹത്തിന്റെ മേലായിരുന്നു. ബദ്ധതയും സ്വാതന്ത്ര്യവും തമ്മിലുള്ള അന്തരം അതാകുന്നു. അപ്പൊ ആദ്യം എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തളർന്നിരിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ പിന്നീട് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് അല്ലെ, ഭഗവാൻ കുറെ ഉപദേശങ്ങളൊക്കെ നൽകി അല്ലെ. അവസാനം എന്താണ് പറഞ്ഞത്? കരിഷ്യേ വചനം തവ, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ചിട്ട് ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെ ഉത്തരവാദിത്വമില്ല, അതിന്റെ പാപഫലങ്ങളോ അല്ലെ പ്രതിപ്രവർത്തനങ്ങളോ ഒന്നും ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് അതിന് യാതൊരു ബാധ്യതയോ ഉത്തരവാദിത്തമോ ഒന്നുമില്ല. അല്ല, സ്വന്തം നിലക്കാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ്? അത് തീരുമാനിക്കുന്നവർക്ക് അല്ലെ. ഇപ്പൊ യുദ്ധം ചെയ്യാതിരുന്നാൽ അല്ലെ, നേരത്തെ തന്നെ ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിച്ചു അല്ലെ, ഇനി മറ്റുള്ളവരും ഇത് തന്നെയാണ് തുടരുക അല്ലെ. അർജുനൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരും യുദ്ധം ചെയ്യാതിരിക്കും അല്ലെ. ഇവിടെ അധർമ്മങ്ങൾ പെരുകും അല്ലെ, ആസുരികരായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കും. എന്നാൽ ഭഗവത് നിർദ്ദേശം അല്ലെ, ഭഗവാൻ തന്നെ പറഞ്ഞു ഇതൊക്കെ ഞാൻ ചെയ്തു അല്ലെ, നിമിത്തം മാത്രം നീ ഒരു നിമിത്തമായിട്ട് അവിടെ
നിന്നാൽ മാത്രം മതി, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു ഓൾറെഡി എന്ന് പറയുന്നുണ്ടായി അല്ലെ. അതിന്റെ ഫലവും ഭഗവാൻ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി അല്ലെ. പാണ്ഡവർക്ക് നിങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല, നിങ്ങൾ 5 പേരും നല്ല സുരക്ഷിതരായിരിക്കും എന്ന് ഭഗവാൻ ഒപ്പം നൽകിയിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെയും ആത്മീയ ഗുരുക്കന്മാരുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രഭുപാദർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്കും പരിപൂർണമായിട്ടുള്ള വിജയം നേടാനായിട്ട് സാധിക്കും. ഒരു ബദ്ധാത്മാവ് വളരെ നല്ലവനും സാത്വിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനും ആയേക്കാമെങ്കിലും അവൻ ഭൗതിക പ്രകൃതിയുടെ വശീകരണങ്ങൾക്ക് കീഴിൽ ഇപ്പോഴും ബദ്ധാത്മാവ് തന്നെയാവും. ഒരു ഭക്തൻ എന്ത് തന്നെയായാലും എല്ലായ്പ്പോഴും പരമോന്നതനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയനായി പ്രവർത്തിക്കുള്ളൂ. അതുമൂലം അവന്റെ കർമ്മങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ഉന്നത നിലവാരത്തിലുള്ളതായി അനുഭവപ്പെട്ടില്ലെന്ന് വന്നേക്കാം. പക്ഷേ ഭക്തന് അതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ വഴങ്ങിയിട്ട് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവർ അവരിവിടെ ബദ്ധാത്മാക്കളായിട്ട് തന്നെയുണ്ട് അല്ലെ. അവർ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടൊക്കെ ചെയ്യും അല്ലെ. എന്നാൽ ഭക്തന്മാർ എന്താ ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കും അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞല്ലേ, പത്രം പുഷ്പം ഫലന്തോയം അല്ലെ, ഭഗവാനെ സമർപ്പിക്കുവാനായിട്ട് അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞ എല്ലാം ഭഗവാനെ സമർപ്പിക്കും. എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ശേരികൾ ചെയ്യുന്നുവോ അല്ലെ, എല്ലാം എനിക്കായിട്ട് സമർപ്പിക്കുവാനായിട്ട് ഭഗവാൻ പറഞ്ഞു അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെ യാതൊരു ദൂഷ്യഫലങ്ങളോ അല്ലെ പ്രതിപ്രവർത്തനങ്ങളോ ഒന്നും ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല അല്ലെ. മറ്റുള്ളവര് ചെയ്യുന്നതിന്റെയൊക്കെ പാപഫലങ്ങളായാലും മറ്റുള്ളതായാലും ഒക്കെ അവർ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും അല്ലെ. ഇത് ഭഗവത് നിർദ്ദേശം അനുസരിച്ച് വരും അല്ലെ. അതുപോലെ ഭഗവാൻ പറഞ്ഞു അല്ലെ, മന്മനാഭക്ത്യാചി പറഞ്ഞു, എന്നെ ആരാധിക്കൂ, എന്റെ ഭക്തനാകൂ, എന്നെ നമസ്കരിക്കുകയൊക്കെ ചെയ്യാനായിട്ട് വരും അല്ലെ. അപ്പോ അത് പ്രകാരം പ്രവർത്തിക്കുന്ന ഭക്തന്മാർ അല്ലെ. മറ്റുള്ളവര് ഭൗതികവാദികൾ ആരൊക്കെയാണ്? ഒരു പുതിയ സിനിമയൊക്കെ റിലീസ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ നടനെ ആരാധിക്കും അല്ലെ, അതിലെ നടിയെ ആരാധിക്കും, അതിന്റെ പാലാഭിഷേകം നടത്തും അല്ലെ, അവർക്ക് മാല ചാർത്തി കൊടുക്കും. എന്നാൽ ഭക്തന്മാരെ അമ്പലത്തിൽ പോയിട്ട് ഭഗവാന് മാല ചാർത്തി കൊടുക്കും, ഭഗവാൻ അഭിഷേകം ചെയ്യും അല്ലെ. ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപോലെ തോന്നിക്കാമെങ്കിലും അല്ലെ, അവര് വിചാരിക്കും എന്താ, അവർക്കൊരു പുച്ഛമായിരിക്കും ഭഗവത് സേവനങ്ങൾ ചെയ്യും അല്ലെ. അവരെന്നാൽ ചെയ്യുന്നത് എത്ര വലിയ മണ്ടത്തരം. ഒരു ഫ്ലക്സ് ബോർഡിന് കൊണ്ടുപോയിട്ട് പാലൊക്കെ അഭിഷേകം ചെയ്യും, ഒരു മാലയൊക്കെ ചാർത്തി കൊടുക്കും അല്ലെ. അതുപോലെ സിനിമ എന്താ പറയാ, ആക്ടേഴ്സ് അല്ല, വേറെ ഇപ്പൊ രാഷ്ട്രീയക്കാരായാലും അല്ലെ, അവർക്കൊക്കെ മാലയിട്ടെടുക്കും, ഫ്ലക്സിന് മാലയിട്ട് കൊടുക്കും, ഫ്ലക്സ് അലങ്കരിക്കും അല്ലെ, പാലഭിഷേകം ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെയൊക്കെ കുറച്ച് കുറവാണ്. കുറച്ച് തമിഴ്നാട്ടിലൊക്കെ പോയി അവർക്ക് അമ്പലം തന്നെ എടുത്തിട്ട് അവരൊക്കെ അവിടെ പൂജിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കലിയുഗത്തിലെ ലോകത്തിന്റെ പോകും അല്ലെ. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിന്റെ മഹത്വം അവർക്കറിയില്ല, അതിന്റെ ആ ഗുണങ്ങളെ കുറിച്ചിട്ട് അവർക്കറിയില്ല. അതുകൊണ്ട് അവരങ്ങനെയുള്ള കാര്യങ്ങൾ പോകുന്നില്ല. എന്നാൽ ഭക്തന്മാർ ചെയ്യുന്ന അങ്ങനെ പ്രവൃത്തികൾ അവർ നിസ്സാരമായിട്ട് കാണുന്നു അല്ലെ. ഭക്തന്മാർക്ക് അറിയാം അത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള രീതിയാണ്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും വീഴ്ച പറ്റില്ല. ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, हरे कृष्ण. അപ്പൊ ബാക്കി ഭാഗങ്ങള് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ. അപ്പോ അനുത്തര മാതാജിയുടെ ഭർത്താവിന്റെ ഭർത്താവിന്റെ ഹസ്ബൻഡിന്റെ അച്ഛൻ ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പോയി. അപ്പോ ആ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് 3 തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കാം. മാതാജി ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചു, ഞാൻ ഇപ്പൊ രാവിലെ കണ്ടിട്ടു. ഓക്കെ. മാതാജി ധാരാളം സേവനങ്ങൾ ചെയ്യുന്നതാണ് അല്ലെ. കുറെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു, ഓൺലൈനായിട്ടും അല്ലാതെ. നമുക്കൊക്കെ 3 പ്രാവശ്യം ഹരേ കൃഷ്ണ നാമത്തെ ജപിക്കാം ആത്മാവിന് വേണ്ടിയിട്ട്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറൊരു പ്രാർത്ഥനയും കൂടി ഉണ്ട്. ജഗന്നാഥ പറയുന്നത് ജഗന്നാഥിന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ഹരേ കൃഷ്ണ. എല്ലാവരും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ. എന്നും ഭഗവാന്റെ സേവ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 3 പ്രാവശ്യം നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. Happy birthday, Mataji. Mataji, happy birthday. Thank you so much. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഓക്കെ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എഴുതാം. ലതാസ്. ഓക്കെ. ലതാസി മാതാജി ഇതുണ്ടോ? സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. സംശയമല്ല, എന്റെ മോന്റെയും ബർത്ത്ഡേ ആണ് ഇന്ന്. ഓക്കെ, പറഞ്ഞോളൂ. ഇന്ന് എന്താണ് പേര്? ആരുടെ പേരെന്താണ്? നവനീത് കൃഷ്ണ. ഓക്കെ, നവനീത് കൃഷ്ണ. ഓക്കെ. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലതാ മാതാജിയുടെ മകൻ നവനീത് കൃഷ്ണന് വേണ്ടിയിട്ടും 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. കൂടുതൽ ആധ്യാത്മികമായിട്ട് വളരാനും മറ്റുള്ള രീതിയിലും ഒക്കെ നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.